Hello friends, welcome back to my channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഒരു പുതിയ തീമാണ് ചെയ്യാൻ പോകുന്നത്. കളിക്കാം പഠിക്കാം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത ബെൽ ഐക്കൺ പ്രസ് ചെയ്യാം. എന്നാൽ നിങ്ങൾക്ക് ഞങ്ങൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഇംഗ്ലീഷ് ആൽഫബറ്റ്സിന്റെ സൗണ്ട് ഉച്ചാരണം എങ്ങനെയാണെന്ന് നോക്കാൻ പോവാണ്. അപ്പൊ നേരെ വീഡിയോയിലോട്ട് പോവാം. കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇംഗ്ലീഷ് ആൽഫബറ്റ്സിന്റെ സൗണ്ട് ആണ്. ഫസ്റ്റ് ലെറ്റർ ഈസ് എ. എന്റെ സൗണ്ട് ആണ് അ. അ. A for apple, A for ant, A for aeroplane. അപ്പോൾ എൻ്റെ സൗണ്ട് എന്താണ്? അ. അ. നെക്സ്റ്റ് ലെറ്റർ ഈസ് ബി. ബിന്റെ സൗണ്ട് ആണ് ബ്. ബ്. ബി ഫോർ ബോൾ, ബി ഫോർ ബാറ്റ്, ബി ഫോർ ബസ്. ബിന്റെ സൗണ്ട് എന്താണ്? ബ്. ബ്. നെക്സ്റ്റ് ലെറ്റർ ഈസ് സി. സിന്റെ സൗണ്ട് ആണ് ക. K. C for cat, C for cup, C for cow. അപ്പോൾ സിന്റെ സൗണ്ട് എന്താണ്? ക. ക. നെക്സ്റ്റ് ലെറ്റർ ഈസ് ഡി. ഡിന്റെ സൗണ്ട് ആണ് ഡ്. ഡ്. D for dog, D for dog, D for doll, D for duck. അപ്പോൾ ഡിന്റെ സൗണ്ട് എന്താണ്? ഡ. ഡ. നെക്സ്റ്റ് ലെറ്റർ ഇ. ഇന്റെ സൗണ്ട് ആണ് എ. എ. E for elephant, E for egg, E for eagle. അപ്പോൾ ഇതിന്റെ സൗണ്ട് എന്താണ്? എ. എ. നെക്സ്റ്റ് ലെറ്റർ ഈസ് എഫ്. എഫിന്റെ സൗണ്ട് ആണ് ഫ്. F for fish, F for frog, F for flowers. നെക്സ്റ്റ് അപ്പോൾ എഫിന്റെ സൗണ്ട് എന്താണ്? Next letter is G. Gന്റെ സൗണ്ട് ആണ് G. G. G for goat, G for grass, G for grapes. അപ്പോൾ ജിന്റെ സൗണ്ട് എന്താണ്? G. G. Next letter is H. Hന്റെ സൗണ്ട് ആണ് H. H. H for hat, H for hen, H for helicopter. Hന്റെ സൗണ്ട് എന്താണ്? ഹ്. ഹ്. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക. ഇതിന്റെ പാർട്ട് 2 വീഡിയോവുമായി ഉടനെ തന്നെ കാണാം. എല്ലാവരും കാത്തിരിക്കണേ. അതുവരേക്കും ബൈ.